ഹായ് യോൾ, വെൽക്കം ടു ന്യൂ വീഡിയോ. ജവഹർലാൽ നെഹ്റുവിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഠിക്കാനാവും. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജവഹർലാൽ നെഹ്റു ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി. അലഹബാദിലെ കാശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിൽ മോത്തിലാൽ നെഹ്റുവിൻ്റെയും ഭാര്യ സ്വരൂപറാണി തുസുവിൻ്റെയും മകനായി ജവഹർലാൽ നെഹ്റു ജനിച്ചു. പിതാവ് മോത്തിലാൽ നെഹ്റു സ്വാതന്ത്ര്യസമര കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു. അമൂല്യരത്നം എന്നാണ് ജവഹർ എന്ന അറബി വാക്കിൻ്റെ അർത്ഥം. ലാൽ എന്നാൽ പ്രിയപ്പെട്ടവൻ എന്നാണ് അർത്ഥം. സംഭവ ബഹുലമല്ലാത്ത കുട്ടിക്കാലം എന്നാണ് നെഹ്റു തൻ്റെ ബാല്യത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. മോത്തിലാൽ തൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതിൽ ശ്രദ്ധിച്ചിരുന്നു. അധ്യാപകരെ വീട്ടിൽ വരുത്തിയാണ് തൻ്റെ മക്കളെ മോത്തിലാൽ വിദ്യ അഭ്യസിപ്പിച്ചിരുന്നത്. ഫെർഡിനാൻഡ് ടി ബ്രൂക്സ് എന്ന അധ്യാപകനോടുള്ള ഇഷ്ടത്താൽ നെഹ്റു കൂടുതൽ സ്നേഹിച്ചത് സാങ്കേതിക വിദ്യയും ബ്രഹ്മവിദ്യയുമായിരുന്നു. 13 വയസ്സിൽ കുടുംബ സുഹൃത്തായിരുന്ന ആനി ബസന്റിന്റെ കൂടെ തിയോസഫിക്കൽ സൊസൈറ്റിയിൽ നെഹ്റു അംഗമായി. തന്നെ ഏറെ സ്വാധീനിച്ച ബ്രൂക്സുമായി വേർപിരിഞ്ഞതോടെ നെഹ്റു തിയോസഫിക്കൽ സൊസൈറ്റിയിൽ നിന്നും വിടുതൽ നേടി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ജവഹർലാൽ ഉപരിപഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോയി. ട്രിനിറ്റി കോളേജിൽ നിന്നും നെഹ്റു ജീവശാസ്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കി. പിന്നീട് 2 കൊല്ലം ലണ്ടനിലെ ഇന്നർ ടെമ്പിളിൽ നിന്നും നിയമ പഠനം പൂർത്തിയാക്കിയ നെഹ്റു 1912 ബാരിസ്റ്റർ പരീക്ഷ പാസായി ഇന്ത്യയിൽ മടങ്ങിയെത്തി. ഇന്ത്യയിൽ തിരിച്ചെത്തുന്നതിനു മുമ്പ് യൂറോപ്പ് ആകമാനം ചുറ്റിക്കറങ്ങുവാൻ അവസരം ലഭിച്ചു. ഈ യാത്രകൾ അദ്ദേഹത്തെ പാശ്ചാത്യ സംസ്കാരവുമായി ഏറെ അടുപ്പിച്ചു. തികഞ്ഞ പാശ്ചാത്യ ജീവിത രീതികളും ചിന്തകളുമായാണ് ജവഹർലാൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. 1916 മാതാപിതാക്കളുടെ താല്പര്യപ്രകാരം കമലയെ വിവാഹം കഴിച്ചു. അച്ഛൻ മോത്തിലാൽ നെഹ്റു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണിയിൽ നിൽക്കുമ്പോഴാണ് ജവഹർലാൽ നെഹ്റുവും സജീവ രാഷ്ട്രീയത്തിലെത്തുന്നത്. ബ്രിട്ടനിലെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ നെഹ്റുവിന് താല്പര്യം തോന്നി തുടങ്ങിയിരുന്നു. ബ്രിട്ടനിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി വന്നയുടൻ തന്നെ പാട്നയിൽ വെച്ച് നടന്ന കോൺഗ്രസിന്റെ ഒരു സമ്മേളനത്തിൽ നെഹ്റു പങ്കെടുത്തിരുന്നുവെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു കൂട്ടം സമ്പന്നർ എന്നു മാത്രമേ അദ്ദേഹത്തിന് ആ സമ്മേളനത്തെക്കുറിച്ച് വിലയിരുത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. അക്കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വം മുഴുവൻ സമ്പന്നരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. 1st World War സമ്മിശ്ര വികാരങ്ങളോടെയാണ് നെഹ്റു നോക്കിക്കണ്ടതെന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ബ്രിട്ടീഷ് സർക്കാർ കൊണ്ടുവന്ന സെൻസർഷിപ്പ് നിയമങ്ങൾക്കെതിരെ നെഹ്റു ശക്തമായ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഏതാണ്ട് 1st World War സമയത്താണ് നെഹ്റു സമൂലമായ രാഷ്ട്രീയ കാഴ്ചകളുമായിട്ടുള്ള ഒരു നേതാവായി ഉയർന്നു വന്നത്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് ഇന്ത്യൻ രാഷ്ട്രീയം. ബ്രിട്ടീഷ് സർക്കാരിനു കീഴിലുള്ള എല്ലാ ഉദ്യോഗങ്ങളും വലിച്ചെറിയാൻ ജനങ്ങളോട് നെഹ്റു ആഹ്വാനം ചെയ്തു. ഇന്ത്യൻ സിവിൽ സർവീസിനെ നിശിതമായ ഭാഷയിൽ വിമർശിച്ചു. 1916 ലക്നൌ കോൺഗ്രസ് സമ്മേളനത്തിലാണ് നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടുമുട്ടുന്നത്. നെഹ്റുവിനെ ആകർഷിച്ചത് മഹാത്മാഗാന്ധിയുടെ നിസ്സഹകരണ പ്രസ്ഥാനമായിരുന്നു. നെഹ്റുവിൽ ഇന്ത്യയുടെ ഭാവി ഒളിഞ്ഞിരിക്കുന്നതായി ഗാന്ധിയും കണ്ടെത്തി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു അന്തർദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നതിനായിരുന്നു നെഹ്റുവിൻ്റെ ശ്രമം. ലോകത്തെമ്പാടും ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി നടക്കുന്ന സമരങ്ങളുമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ബന്ധിപ്പിക്കാൻ അദ്ദേഹം വിദേശത്തു നിന്നുമുള്ള സമാന ചിന്താഗതിക്കാരെ തേടി തുടങ്ങി. ബ്രിട്ടീഷുകാരിൽ നിന്നും പൂർണ്ണമായ സ്വാതന്ത്ര്യം എന്ന ആവശ്യം ആദ്യമായി മുന്നോട്ട് വെച്ചവരിൽ ഒരാൾ നെഹ്റുവാണ്. കോൺഗ്രസ് ബ്രിട്ടനുമായുള്ള എല്ലാ സഖ്യങ്ങളും അവസാനിപ്പിക്കണമെന്ന് നെഹ്റു ആവശ്യപ്പെട്ടു. 1927 പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന ആശയം നെഹ്റു മുന്നോട്ട് വെച്ചു. 1929 പുതുവത്സര തലേന്ന് നെഹ്റു ലാഹോറിലെ രവി നദിക്കരയിൽ ത്രിവർണ പതാക ഉയർത്തി അവിടെ കൂടിയിരുന്നവരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് അതിൻ്റെ ലക്ഷ്യങ്ങൾക്ക് കൂടുതൽ വിശാലമായ മാനങ്ങൾ നൽകി.
മതസ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, നിറം, ജാതി എന്നീ വേർതിരിവുകളില്ലാതെ നിയമം എല്ലാവർക്കും ഒരേപോലെ നടപ്പാക്കുക, കർഷകരുടെ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുക, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ എന്നീ ദുരാചാരങ്ങൾ ഉന്മൂലനം ചെയ്യുക, വ്യവസായങ്ങൾ ദേശസാത്കരിക്കുക, എല്ലാറ്റിനുമുപരി മതനിരപേക്ഷയായ ഇന്ത്യ എന്നിവയായിരുന്നു നെഹ്റുവിൻ്റെ ദർശനത്തിലുള്ള ഭാവി ഇന്ത്യ. അടിസ്ഥാന അവകാശങ്ങളും സാമ്പത്തിക നയങ്ങളും എന്ന പേരിലുള്ള ഒരു പ്രമേയം നെഹ്റു അവതരിപ്പിക്കുകയുണ്ടായി. 1947 ആഗസ്റ്റ് 15 ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. 1948 ജനുവരി 30 ഗാന്ധിജി നാഥുറാം ഗോഡ്സെ എന്നയാളാൽ കൊല്ലപ്പെട്ടു. അങ്ങേയറ്റം വികാരിതനായി നെഹ്റു ഗാന്ധിയുടെ വിയോഗം ജനങ്ങളെ അറിയിച്ചത്. പിന്നീടുള്ള കാലങ്ങളിൽ നെഹ്റുവിൻ്റെ മകൾ ഇന്ദിര ഭരണപരമായ കാര്യങ്ങളിൽ അച്ഛനെ സഹായിക്കാൻ തുടങ്ങി. സ്വാതന്ത്ര്യത്തിന് തൊട്ടു മുമ്പ് 1946 സെപ്റ്റംബറിൽ നെഹ്റു ഇടക്കാല മന്ത്രിസഭ രൂപീകരിച്ചു. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയും നെഹ്റു തന്നെ. 1952 ഏഷ്യയിൽ ആദ്യമായി ഇന്ത്യയിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം, ജനസംഖ്യാ നിയന്ത്രണത്തിന് രാജ്യത്ത് കുടുംബാസൂത്രണ പദ്ധതി തുടങ്ങിയവ നെഹ്റു ആണ് നടപ്പാക്കിയത്. അധികാര വികേന്ദ്രീകരണത്തെ കുറിച്ച് പഠിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ബൽവന്ത്രായ് മേത്ത കമ്മിറ്റിയെ നിയോഗിച്ചു. കമ്മിറ്റി സമർപ്പിച്ച നിർദ്ദേശങ്ങൾ പ്രകാരം പഞ്ചായത്ത് രാജ് പദ്ധതി ആവിഷ്കരിച്ചു. 1959 ഒക്ടോബർ 2 രാജസ്ഥാനിലെ നഗൌറിൽ ഇന്ത്യയിലെ പഞ്ചായത്ത് രാജ് സംവിധാനത്തിന് ആരംഭമായി. 1960 ജനുവരി 18 എറണാകുളത്ത് കേരളത്തിലെ പഞ്ചായത്ത് രാജ് ഭരണ സംവിധാനം ഉദ്ഘാടനം ചെയ്തതും നെഹ്റുവാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് മുൻഗണന നൽകിയ നെഹ്റു 1951 ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി അവതരിപ്പിച്ചു. ഇതിനായി ദേശീയ ആസൂത്രണ കമ്മീഷനും രൂപീകരിച്ചു. വ്യവസായ മേഖലയിലും കാർഷിക മേഖലയിലും രാജ്യത്തിൻ്റെ നിക്ഷേപം ഈ പദ്ധതിയിലൂടെ ഉറപ്പാക്കി. കൂടാതെ കൂടുതൽ വ്യവസായം തുടങ്ങാനും അതിലൂടെ രാജ്യത്തിന് വരുമാന നികുതി വർദ്ധിപ്പിക്കാനും പഞ്ചവത്സര പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടു. വിവിധ മേഖലകൾ തമ്മിലുള്ള ഒരു സന്തുലനമായിരിക്കണം ആസൂത്രണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നെഹ്റു വിശദീകരിച്ചു. വ്യവസായ മേഖലയും കാർഷിക മേഖലയും തമ്മിലുള്ള സന്തുലനം, കുടിൽ വ്യവസായവും സമാന മേഖലയിലുള്ള മറ്റു വ്യവസായങ്ങളും തമ്മിലുള്ള സന്തുലനം, ജലസേചനത്തിനായി കൂടുതൽ നിക്ഷേപം നടത്തുക വഴി കാർഷിക മേഖലയെയും അതോടൊപ്പം വൈദ്യുത ഉൽപ്പാദനത്തെയും ഒരുപോലെ പരിപോഷിപ്പിക്കാൻ പുതിയ ആസൂത്രണങ്ങൾ സഹായിച്ചു. ഇന്ത്യയുടെ അണക്കെട്ടുകളെ രാജ്യത്തിലെ പുതിയ ക്ഷേത്രങ്ങൾ എന്നാണ് നെഹ്റു വിശേഷിപ്പിച്ചിരുന്നത്. നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ സ്ഥിരതയോടെയാണ് നിലനിന്നിരുന്നത് എന്ന് കണക്കുകൾ പറയുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ എന്ന ഉറച്ച വിശ്വാസമുള്ളയാളായിരുന്നു നെഹ്റു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നവീനമായ ആശയങ്ങൾ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള നിരവധി സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത് അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. അതുപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാക്കി. ഗ്രാമങ്ങൾ തോറും ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ നിർമ്മിച്ചു. കുട്ടികൾക്കായുള്ള പോഷകാഹാരക്കുറവ് നികത്തുന്നതിനായി ഭക്ഷണവും പാലും സൗജന്യമായി നൽകുന്ന ഒരു പരിപാടിക്കും അദ്ദേഹത്തിന്റെ കാലത്ത് തുടക്കമിട്ടു. വയോജന വിദ്യാഭ്യാസത്തിനും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും പ്രാമുഖ്യം നൽകി. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ്, ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തുടങ്ങിയത് നെഹ്റു ഇന്ത്യയെ നയിച്ചിരുന്ന കാലത്താണ്. 1947 മുതൽ 64 വരെ നെഹ്റുവാണ് ഇന്ത്യയെ നയിച്ചിരുന്നത്. ശീതയുദ്ധകാലത്ത് അമേരിക്കയും റഷ്യയും ഇന്ത്യയെ തങ്ങളുടെ സഖ്യകക്ഷിയാക്കാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും നെഹ്റു രണ്ട് രാജ്യങ്ങളോടും ചേരിചേരാ സമീപനം കൈക്കൊള്ളുകയായിരുന്നു. 1950 റിപ്പബ്ലിക് ആയതിനെ തുടർന്ന് കോമൺവെൽത്ത് രാജ്യങ്ങളുടെ സംഘടനയിൽ ഇന്ത്യ അംഗമായി. ചേരിചേരാ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നെഹ്റു ഒരു സുപ്രധാന പങ്കുവഹിച്ചു. 1949 ദേശീയ പ്രതിരോധ അക്കാദമിയുടെ ശിലാസ്ഥാപനം ചെയ്തുകൊണ്ട് നെഹ്റു നടത്തിയ പ്രസംഗം ദേശീയ സുരക്ഷയെക്കുറിച്ച് ഉത്കണ്ഠാകുലനായ ഒരു നേതാവിൻ്റെതായിരുന്നു.
നാം നമ്മുടെ രാഷ്ട്രപിതാവിനെ പിന്തുടർന്ന് സമാധാനവും അഹിംസയെയും നമ്മുടെ ദിനചര്യയായി മാറ്റണം. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, തോറ്റോടുകയോ പരാജയപ്പെടുകയോ ചെയ്യുന്നതിന് മുമ്പ് വാളെടുക്കുന്നതായിരിക്കും ഉത്തമമെന്ന്. നമ്മുടെ പ്രതിരോധ സേന എല്ലാത്തരം ആധുനിക സൈനികോപകരണങ്ങളും കൊണ്ട് സജ്ജമായിരിക്കണം. ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയെ സുപ്രധാന ആണവ ശക്തിയായി മാറ്റുന്നതിന് വേണ്ടി നെഹ്റു അറ്റോമിക് എനർജി കമ്മീഷൻ സ്ഥാപിച്ചു. ഇന്ത്യ ചൈന അതിർത്തി ചർച്ചകളുടെ ഫലമായി നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചു. 1962 ശേഷം നെഹ്റുവിന്റെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. 1964 നെഹ്റുവിന് ഹൃദയാഘാതമുണ്ടായി. 27 മെയ് 1964 മധ്യാഹ്നത്തോടെ നെഹ്റു അന്തരിച്ചു.